തുള്ളൽ വേദിയിൽ വിധികർത്താക്കൾക്കെതിരെ ആക്ഷേപം. വേദി 9-ൽ നടന്ന ഓട്ടൻതുള്ളൽ മത്സരത്തിനിടെയാണ് വിധികർത്താക്കളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത് രക്ഷിതാക്കൾ രംഗത്തെത്തിയത്. 56-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ ഓട്ടൻതുള്ളൽ വേദിയിലാണ് പരിശീലകരും രക്ഷിതാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിഷ്പക്ഷതയില്ലാതെ ചില പ്രത്യേക താല്പര്യങ്ങൾ മുന്നിൽ കണ്ടാണ് വിധികർത്താക്കളെ നിയമിക്കുന്നതെന്ന് രക്ഷകർത്താക്കൾ ആരോപിച്ചു. കലാമണ്ഡലം മോഹനകൃഷ്ണൻ എന്ന് പറഞ്ഞ കലാമണ്ഡലത്തിലെ ഓട്ടൻതുള്ളലിന്റെ ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെന്റ്, അദ്ദേഹം ഇവിടെ ഒരു കുട്ടീനെ, അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കും, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തന്നെ ജഡ്ജസായി നിൽക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? മത്സരങ്ങൾ അവസാനിക്കും മുമ്പ് തന്നെ വിധി പ്രഖ്യാപനം നടന്നതായും രക്ഷിതാക്കൾ ആക്ഷേപം ഉയർത്തി. 126 രണ്ടാമതായി കളിച്ച കുട്ടിക്ക് 1-ാം സമ്മാനം കിട്ടുന്നുള്ള 100% ഉറപ്പിൽ ഞാൻ നിങ്ങൾക്ക് കൈമാറണം. കയ്യേറ്റത്തിൻ്റെ വക്കോളം എത്തിയ സംഘർഷം പോലീസ് എത്തിയാണ് നിയന്ത്രിച്ചത്. കലാമണ്ഡലത്തിലെ പ്രമുഖനായ അധ്യാപകന്റെ ശിഷ്യർ ഓട്ടൻതുള്ളൽ വിധികർത്താക്കളായി എത്തിയതാണ് രക്ഷിതാക്കളെ ചൊടിപ്പിച്ചത്. അവിടെ ഇരിക്കുന്നത് 1 എന്റെ ശിഷ്യനാണ്, 2 പേര് എന്റെ സഹപ്രവർത്തകരാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ അമൽ മനോജിനൊപ്പം അതുൽ മുരളി, ടീം റിപ്പോർട്ടർ.